ഹായ് ഗായ്സ്, വെൽക്കം ടു ദ ചാനൽ. നമ്മളിപ്പോൾ കൊച്ചിയുടെ ഗ്രീൻ ലങ്സ് എന്നറിയപ്പെടുന്ന മംഗളവനം ബേർഡ് സാങ്ച്വറിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കാണുന്നത് ഒരു ട്രീ ഹൗസാണ്. നേരത്തെ അതിലേക്ക് ആക്സസ് ഉണ്ടായിരുന്നു, നമുക്ക് കയറാൻ പറ്റുമായിരുന്നു. പക്ഷെ പ്രവേശനമില്ല എന്നൊരു ബോർഡ് എഴുതി വെച്ചേക്കാണ്. മേ ബി അതിൻ്റെ കണ്ടീഷൻ അത്രയും വേഴ്സായിട്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് കാണാം, മേളിലേക്ക് നോക്കി നിങ്ങൾക്ക് കാണാനും മേളിലത്തെ റൂഫൊക്കെ ഫുൾ പോയിരിക്കുകയാണ്. മേ ബി അതുകൊണ്ടായിരിക്കും. നെക്സ്റ്റ് ടൈം ഞങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴത്തേക്കും ഗവൺമെൻറ് ഒഫീഷ്യൽസ് ചെയ്യേണ്ട ആൾക്കാർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്ത് പ്രവേശനം പിന്നെ ആ ഒരു ആക്സസ് വയ്ക്കും, എൻട്രി ഓപ്പൺ ആക്കും എന്ന് വിശ്വസിക്കുന്നു. മംഗളവനം ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി. ഇതൊരു ചെറിയ പാട്ടാണ്. മംഗളവനം ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഹൈക്കോർട്ട് ഓഫ് കേരളയുടെ ജസ്റ്റ് ബാക്കിൽ എന്ന് പറഞ്ഞാൽ എറണാകുളം ടൗണിൻ്റെ ഉള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടാണ്. ഓക്കെ, ഇത് 2.74 ഹെക്ടർ ലാൻഡിൽ സ്പ്രെഡാണ്. ആൻഡ് ഇവിടെ 25ഓളം പ്ലാന്റ് സ്പീഷീസ്, അതിൽ 5ഓളം വരുന്നത് മാംഗ്രോവ് സ്പീഷീസാണ്, 51ഓളം സ്പൈഡർ സ്പീഷീസ്, 17ഓളം ബട്ടർഫ്ലൈ സ്പീഷീസ്, 7ഓളം ഫിഷിൻ്റെ സ്പീഷീസ്, ആംഫീബിയൻസ് 2 സ്പീഷീസോളം ഉണ്ട്, റെപ്റ്റൈൽസ് 9 സ്പീഷീസ്. പാമ്പിനെയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇവിടെ കൊണ്ടാണ് റിലീസ് ചെയ്യാറ്. സോ 98ഓളം ബേർഡ് സ്പീഷീസ്, 3ഓളം മാമൽ സ്പീഷീസ്. ഇത്രയും വരുന്നൊരു ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ നമ്മുടെ ബാക്കിൽ, സ്ക്രീനിൻ്റെ ഫ്രെയിമിൻ്റെ ബാക്കിൽ കാണുന്നത്. നമ്മൾ ഈ കാണുന്ന ഹോൾസൊക്കെ ആക്ച്വലി ക്രാബ്സിൻ്റെ ഹോൾസാണ്. അതുപോലെ കുറേ സ്ഥലങ്ങളിലുണ്ട്. ഇത് ആക്ച്വലി മെയിനായിട്ട് നമുക്ക് അപ്പുറത്താണ് കാണുന്നത്, അവിടെ കാണിച്ചത്. നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന തടാകം എന്ന് പറയുന്നത് കൊച്ചി കായലിലേക്ക് ആക്ച്വലി കണക്റ്റഡ് ആണ്. ഇതിനകത്ത് ഇതുപോലത്തെ കുറേ അധികം തടാകങ്ങളുണ്ട്. അതിനകത്തൊക്കെ ഫിഷിൻ്റെ സ്പീഷീസ്, അതേപോലെ പല ആംഫിബിയൻ സ്പീഷീസൊക്കെ ഉള്ള തടാകങ്ങളാണ് ഈ കാട്ടിനകത്ത് മൊത്തം ഉള്ളത്. പിന്നെ ഇപ്പുറത്തേക്ക് കഴിഞ്ഞാൽ അവിടെ കണ്ടൽക്കാടാണ്. നമുക്കൊരു ചെറിയ മാംഗ്രോവ് ഫോറസ്റ്റ് കാണാൻ പറ്റും. ഇതുപോലെ പലതരം മാംഗ്രോവ്സ്, 5ഓളം മാംഗ്രോവ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ പല ബേർഡ്സിനെയും ചീപ്പിങ് കേൾക്കാൻ പറ്റുന്നുണ്ട്. അത് ബാറ്റിൻ്റെ ഒച്ചയാണ്. അതേപോലെ കുറച്ച് മുമ്പ് ഇവിടുന്ന് കുക്കുവിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് അത്രയും ബേർഡ്സിനെ പറ്റി അത്ര വലിയ നോളജൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതൊക്കെയാണെന്ന് ഓരോന്നിനെയും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു അധികമൊന്നും ബേർഡ്സിനെ കാണുന്നില്ല. ഇത് ആക്ച്വലി ബാറ്റ്സിൻ്റെ ഒരു ഏരിയയാണ്. നമുക്ക് മേളിൽ നോക്കിക്കഴിഞ്ഞാൽ ബാറ്റ്സ് കാണാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ നിപ്പയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ നിൽക്കുന്ന അത്രയും സേഫ് അല്ലാത്തതുകൊണ്ട് ഞാൻ അധികം നേരം സ്പെൻഡ് ചെയ്യുന്നില്ല. വിൽ മൂവ്. ഇത് കാണണം. നമ്മൾ ചിലപ്പോൾ പറയും കൊച്ചി ആർക്കും നന്മയില്ല, നമ്മൾ ഭയങ്കര മോശമാണ്, കളവാണെന്നൊക്കെ. ഞങ്ങൾ ഇത്രയും നേരം പോയിട്ട് വന്നതാണ്. ബട്ട് സ്റ്റിൽ ഇപ്പോഴും താക്കോൽ വണ്ടി തന്നെ ഇരിക്കുകയാണ്. ആരും വണ്ടി ഒന്ന് ഓണാക്കോ വണ്ടി എടുത്തുകൊണ്ടോ ഒരു സംഭവം നടന്നില്ല. ഇവിടെ അടുത്തെങ്കിലും ഒരു CCTV ക്യാമറ പോലും ഇല്ല. ഓക്കെ, ഫിഷ് സ്പീഷീസ് ഉള്ളത് സാറല്ല. പിന്നെ ഈ 5 സ്പീഷീസ് മാംഗോ